സ്ഥാപനങ്ങളെ ഇടിച്ചു നിരത്തിക്കൊണ്ടാണ് പോകുന്നത്. അതുമാത്രമല്ല, കൃഷിസ്ഥലങ്ങൾ ഇല്ലാതാക്കുന്നു, തണ്ണീർത്തടങ്ങൾ ഇല്ലാതാക്കുന്നു, നദികൾക്ക് കുറുകെ കൂടി ഈ കേരയിൽ കടന്നു പോകുന്നു, നമ്മളുടെ കാവുകൾ ക്ഷേത്രങ്ങളെല്ലാം ഇല്ലാതാക്കുന്നു, വായനശാലകൾ ഇല്ലാതാക്കുന്നു. അതും പോരാതെ പശ്ചിമഘട്ടത്തെ ഇടിച്ചു നിരത്തി പാറ മുഴുവൻ കൊണ്ടുവന്ന്, മണൽ മുഴുവൻ കൊണ്ടുവന്ന് ഈ സിൽവർ ലൈൻ കെട്ടുമ്പോൾ ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തം നമുക്ക് നിർവചിക്കാൻ പോലും പറ്റാത്ത തരത്തിലായിരിക്കും. അപ്പോൾ നമ്മൾ പരിസ്ഥിതി ദിനം ആചരിക്കുമ്പോൾ, ലോക പരിസ്ഥിതി ദിനം ആചരിക്കുമ്പോൾ, കേരയിൽ പദ്ധതി ഇന്ന് ഈ പരിസ്ഥിതിക്ക് വിനയായി നിൽക്കുകയാണ്. അതുകൊണ്ട് കേരയിൽ പദ്ധതി എത്രയും പെട്ടെന്ന് സർക്കാർ പിൻവലിച്ചുകൊണ്ട് നമുക്ക് പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് പോകുവാൻ പറ്റത്തുള്ളൂ. നമ്മളുടെ ജില്ലയിൽ കേരയിൽ മാത്രമല്ല, അങ്ങ് പടിഞ്ഞാറ് തോട്ടപ്പള്ളി മേഖലയിൽ കരിമണൽ ഖനനം നടത്തിക്കൊണ്ട് പ്രകൃതിയെ അങ്ങേയറ്റം വെല്ലുവിളിച്ചുകൊണ്ട് ഭരണാധികാരികൾ മുൻപോട്ട് പോവുകയാണ്. കരിമണൽ ഖനനത്തിലൂടെ കുട്ടനാട് ഉൾപ്പെടെ മുങ്ങിപ്പോകുവാൻ പോവുകയാണ്. ഇന്ന് നാസയുടെ പഠന റിപ്പോർട്ട് വന്നിരിക്കുന്നത് 2030 നമ്മുടെ എറണാകുളം സിറ്റി ഉൾപ്പെടെ, ആലപ്പുഴ പട്ടണം ഉൾപ്പെടെ വെള്ളത്തിനടിയിലേക്ക് പോകാൻ പോകുന്നു എന്ന നാസയുടെ ഒരു വിശദമായ പഠനം വന്നിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ പരിസ്ഥിതിയെ ആചരിക്കുന്നത് ഇത്തരം വിനാശ പദ്ധതികൾക്കെതിരെ സമരം ചെയ്തുകൊണ്ട് വേണം. അങ്ങനെ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഈ വാഴയും മാവും വൃക്ഷങ്ങളും നട്ടുകൊണ്ട് ഇത് പരിസ്ഥിതി ആചരിക്കുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ തുടക്കമാണ്. 5-6 വരെ ഇത് നീണ്ടു നിൽക്കുന്ന ഒരു പരിസ്ഥിതി സംരക്ഷണ ദിനം ആയിട്ട് കേരയിൽ സിൽവർ ലൈൻ വിരുദ്ധ സമിതി ഇത് ആചരിക്കുകയാണ്. ഇന്ന് അതിൻ്റെ തുടക്കമായിട്ടിന്ന് നമ്മുടെ പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ പടനിലത്ത് വാഴ നട്ടുകൊണ്ട് 99 വാഴകൾ നമ്മളുടെ സംസ്ഥാനത്ത് 11 ജില്ലകളിലായിട്ട് നടുകയാണ്. അതിനൊരു സമര സന്ദേശമുണ്ട് ആ വാഴ നടുന്നതിന് എന്ന് പറഞ്ഞാൽ 99 MLA നമ്മൾ പറഞ്ഞു വിട്ടിരിക്കുന്നു, അവർക്ക് ഈ വിഷയത്തിൽ ഒന്നും നിയമസഭയിൽ പോയി ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് കാണിക്കുന്നത്, അതിനേക്കാളും നല്ലത് വാഴ നടുന്നതാണ് എന്നുള്ളൊരു സന്ദേശമാണ് ഈ കേരയിൽ വിരുദ്ധ ജനകീയ സമിതി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വാഴ നടുന്നത്, അതിനെ പ്രധാനം ചെയ്തുകൊണ്ടാണ് വാഴ നടുന്നത്. മരങ്ങൾ പ്രകൃതിയെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് നടുന്നു. അപ്പോൾ അതുകൊണ്ട് ഏവരും ഇത് ശ്രദ്ധിക്കണം. ഞങ്ങൾ നടത്തുന്ന സമരത്തിൻ്റെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏവരും ഇതിനോട് സഹകരിക്കുവാനും ഇത്തരം പ്രവർത്തനങ്ങളിൽ പങ്കുചേരുവാനും സമരത്തെ സഹായിക്കുവാനും ഏവരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.